മധു സുരേഷ് ഗോപി തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയാകുന്നതും സ്ഥാനാർത്ഥിയാകാത്തതും കോൺഗ്രസിനെ എങ്ങനെ ബാധിക്കും? നിങ്ങൾ എങ്ങനെയാണ് ആ സ്ഥാനാർത്ഥിത്വ പ്രഖ്യാപനത്തെ തുടർന്നുള്ള ചർച്ചകളെ ഈ പറയുന്ന വിവാദങ്ങളെയൊക്കെ നോക്കിക്കാണുന്നത്? സുരേഷ് ഗോപി സ്ഥാനാർത്ഥിയായി വന്നാലും വന്നില്ലെങ്കിലും കോൺഗ്രസിന് ഒന്നുമില്ല. സുരേഷ് ഗോപി ആദ്യമല്ലല്ലോ, നേരത്തെ അദ്ദേഹം സ്ഥാനാർത്ഥിയായിരുന്നല്ലോ. ആ അനുഭവം അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടല്ലോ. അദ്ദേഹം എടുക്കാൻ വന്ന സാധനം ഭാരം കൂടിയതുകൊണ്ട് എടുക്കാൻ കഴിയാതെ പോയ ആളല്ലേ അദ്ദേഹം. ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സത്യേന്ദ്രയെ ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ചെയർമാൻ സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ നിയമിച്ചത് അദ്ദേഹം പോലും അറിഞ്ഞിട്ടില്ല. സാധാരണ ഇത്തരം പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ അതിൻ്റെ മേധാവികളെ നിശ്ചയിക്കുമ്പോൾ അവരുടെ സാംസ്കാരിക പശ്ചാത്തലമാണ് ആ നിയമനത്തിൻ്റെ അടിസ്ഥാനമെങ്കിൽ ബന്ധപ്പെട്ട മന്ത്രി അവരോട് ചോദിക്കുക ഒരു പതിവുണ്ട്. അത് ചോദിച്ചിട്ടില്ല. അപ്പോൾ ഈ പരിവാർ കുടുംബത്തിലെ സംഘപരിവാർ കുടുംബത്തിലെ ഒരംഗം എന്നുള്ള നിലയിൽ സാംസ്കാരിക അധിനിവേശം നടത്തുന്ന ബി ജെ പി ഗവൺമെൻറ്റിൻ്റെ ഇത്തരം തെറ്റായ നയങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ നിയമനം നടന്നതെന്ന് ഇവിടെ നമുക്ക് അനുമാനിക്കാൻ. സുരേഷ് ഗോപിയുടെ പാഷൻ ഇതല്ല. അദ്ദേഹം ആഗ്രഹിക്കുന്നത് രാഷ്ട്രീയത്തിൽ വന്ന് എന്തെങ്കിലുമൊക്കെ എം പിയും മന്ത്രിയുമൊക്കെ ആകാനാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹമെന്നാണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ ബി ജെ പിയുടെ കേരള ഘടകം അത് ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ അടുത്ത സമയത്ത് അദ്ദേഹത്തെ കേന്ദ്രമന്ത്രിയാക്കും എന്നൊരു ശ്രുതി ഉണ്ടായിരുന്നു. കേന്ദ്രമന്ത്രി ആക്കിയില്ല, ആക്കാൻ പോകുന്നു എന്ന ധാരണ ജനങ്ങൾക്ക് ആർക്കും അത് അവരെ അലട്ടുന്നില്ലെങ്കിലും കേരളത്തിലെ ബി ജെ പിയുടെ നേതൃത്വത്തെ അലട്ടുന്നുണ്ട്. അതുകൊണ്ട് ബി ജെ പിക്കകത്തുള്ള ഒരു അന്തർനാടകമാകാം അദ്ദേഹത്തെ ഇപ്പോൾ കൽക്കട്ടയ്ക്ക് വണ്ടി കയറ്റുക, അല്ലെങ്കിൽ ആ സ്ഥാനത്തിരുന്ന് കൊണ്ട് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ സ്ഥാനങ്ങൾ അദ്ദേഹത്തിന് കിട്ടാതിരിക്കാൻ വേണ്ടിയാണ് ഇന്നൊക്കെയുള്ള ആശങ്കകൾ ബി ജെ പിക്കകത്താണ് ഉണ്ടാകുന്നത്. ഇത് ജനങ്ങളെ ഒട്ടും സ്വാധീനിച്ചിട്ടില്ല. അദ്ദേഹം സ്ഥാനാർത്ഥിയായി വരുന്നത് ഒരു പുതിയ കാര്യമോ, അദ്ദേഹം സ്ഥാനാർത്ഥിയാകുന്നത് ജനങ്ങളെല്ലാവരെയും കാത്തിരിക്കുക വന്നാൽ എടുക്കാൻ, അങ്ങനൊന്നൊരു സാഹചര്യം കേരളത്തിലില്ല. നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സുരേഷ് ഗോപി എന്ന് വെച്ചാൽ ഒരു സീരിയസ് പൊളിറ്റീഷ്യനല്ല. അദ്ദേഹത്തിൻ്റെ വാക്കുകളും പ്രവൃത്തികളും എല്ലാം കാണിക്കുന്നത് അദ്ദേഹം ഒരു കലാകാരനാണ്. ആ പിന്നെ സാധ്യത അദ്ദേഹത്തിനുണ്ട്, അതിൻ്റെ പരിമിതിയും അദ്ദേഹത്തിനുണ്ട്. രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ, പ്രസംഗങ്ങൾ, ഈ അടുത്ത സമയത്ത് അദ്ദേഹം വിവാദപരമായ ഒരു പ്രസംഗം നടത്തി. അദ്ദേഹത്തിൻ്റെ തൃശ്ശൂർ ഞാൻ എടുക്കുക എന്നുള്ളത് തന്നെ അതൊരു ഇമ്മച്വറായിട്ടുള്ള ഒരു നിലപാടാണ്. അദ്ദേഹം ഒരു രാഷ്ട്രീയ നേതാവായിട്ടാണ് നിൽക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അദ്ദേഹം കുറച്ചുകൂടി മാറാനുണ്ട്. ഉദാഹരണത്തിന്, ഇപ്പോൾ അദ്ദേഹം തൃശ്ശൂരിൽ മത്സരിക്കാൻ പോകുകയാണെന്നിരിക്കട്ടെ. ഇപ്പോൾ തൃശ്ശൂരിൽ മത്സരിക്കുമ്പോൾ അവിടുത്തെ ജനങ്ങളോട് അദ്ദേഹത്തിന് പറയാൻ എന്തെങ്കിലും കാണണം. തൃശ്ശൂരിൽ വലിയ ഭൂരിപക്ഷമുള്ള ക്രിസ്ത്യൻ വിശ്വാസികളുടെ ഭൂരിപക്ഷമുള്ള ഒരു വിശ്വാസ സമൂഹമാണ് തൃശ്ശൂരിലുള്ളത്. മണിപ്പൂർ എന്ന് പറയുന്ന ഒരു ഇന്ത്യൻ സ്റ്റേറ്റിൽ ക്രിസ്തീയ ദേവാലയങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും എല്ലാം എതിരായി നടത്തുന്ന സുരേഷ് ഗോപി എന്ന് പറയുന്നത് അങ്ങ് പറഞ്ഞു. നേരത്തെ ഭാരക്കൂടലായതുകൊണ്ട് എടുക്കാതെ പോയത് 2019 സുരേഷ് ഗോപി ഏതാണ്ട് 3 ലക്ഷത്തോളം 2,93,822 വോട്ടുകളാണ്. അത് 1,91,141 വോട്ടിന്റെ വർധനയാണ്. ഒരു സ്ഥാനാർത്ഥിക്ക് ഒറ്റ ഒരിടത്ത് ഒരു ആളും അകമ്പടിയും ഇല്ലാത്ത രാഷ്ട്രീയ ശരീരത്തിൽ നിന്നുകൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നത്, എന്നിട്ട് നിങ്ങൾ അതിനെ കുറച്ച് കാണുന്നത് എങ്ങനെയാണ്? മധു, ഞാൻ പറഞ്ഞ പോയിന്റ് താങ്കൾ ശ്രദ്ധിച്ചില്ല. ഞാൻ പറഞ്ഞു വന്നത് തൃശ്ശൂർ പോലെയുള്ള ഒരു പാർലമെന്റ് മണ്ഡലത്തിൽ സുരേഷ് ഗോപിക്ക് മത്സരിക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടുകൾ അദ്ദേഹം വ്യക്തമാക്കണം. അദ്ദേഹത്തിന്റെ നിലപാട് എന്താണ്? സംഘപരിവാർ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ നിലപാടുമായി വെറുപ്പിൻ്റെ, വിദ്വേഷത്തിൻ്റെ, വംശഹത്യയുടെ രാഷ്ട്രീയം, അതാണ് ഞാൻ മണിപ്പൂര് പറഞ്ഞത്. അതിനെക്കുറിച്ച് മാധ്യമങ്ങൾ പലതും അദ്ദേഹത്തിന് അഭിപ്രായം ചോദിച്ചു, ഇതുവരെയായി പറഞ്ഞിട്ടില്ല. ഒരു കലാകാരൻ്റെ പ്രാധാന്യമാണ് അദ്ദേഹത്തിൻ്റെ മുൻ തെരഞ്ഞെടുപ്പിൽ കിട്ടിയത്, കേരളത്തിൻ്റെ ഒരു കലാകാരനുള്ള പ്രാധാന്യം. എന്നാൽ ഇന്ന് അദ്ദേഹം ഒരു പക്ക രാഷ്ട്രീയക്കാരനാണ്. പാർലമെന്റിനകത്ത് ബി ജെ പിയുടെ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള വംശീയ ഹത്യയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ നിലപാടുകളെയും കണ്ണടച്ച് അനുകൂലിച്ച ആളാണ് സുരേഷ് ഗോപി. മണിപ്പൂരിൽ ക്രിസ്ത്യൻ ദേവാലയങ്ങളെ വേട്ടയാടിയപ്പോൾ, മനുഷ്യരെ കുരുതി കൊടുത്തപ്പോൾ, പള്ളികൾ തകർത്തപ്പോൾ ഒരക്ഷരം പറയാത്ത സുരേഷ് ഗോപിക്ക് എങ്ങനെ തൃശ്ശൂരിൽ വന്ന് മത്സരിക്കാൻ കഴിയും? ശബരിമല ഓക്കെ, അദ്ദേഹം വിശ്വാസികൾക്കൊപ്പം നിലപാടെടുത്തു എന്ന് പറയുന്നു. ഞാൻ പറയട്ടെ. അപ്പോൾ സുരേഷ് ഗോപി അന്ന് മത്സരിച്ചപ്പോൾ വോട്ട് നേടി. ആ രാഷ്ട്രീയമല്ല ഇന്ന് ഇന്ത്യയിലെയും കേരളത്തിലെയും മതവിശ്വാസികളും ജനാധിപത്യ മതേതര വിശ്വാസികളും ഇന്ന് കാണുന്ന രാഷ്ട്രീയം മറ്റൊന്നാണ്. ഇന്ത്യയുടെ മതേതര ഭൂമിയെ ഒന്നാകെ വിഴുങ്ങാൻ ശ്രമിക്കുന്ന സംഘപരിവാർ രാഷ്ട്രീയമുണ്ട്.
ആ രാഷ്ട്രീയത്തെ അനുകൂലിക്കുന്ന പിൻപറ്റുന്ന ഒരാളാണ് സുരേഷ് ഗോപി. ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ തലയെടുപ്പ് അദ്ദേഹത്തിന് ഗുണം ചെയ്യില്ല തൃശ്ശൂരിൽ എന്നുള്ളതാണ് നിങ്ങൾ വിലയിരുത്തുന്നത്.